जन्म जय जय ओंकार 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 जन्म जय जय പ്രപഞ്ചാധിപനായ പരമശിവന്റെ അനേകായിരം മഹാക്ഷേത്രങ്ങൾ, ശിവമന്ത്രങ്ങൾ ധാരയായി ശിവലിംഗത്തിൽ അർപ്പിക്കുന്ന പുണ്യപുരാതനമായ നിളാതീരത്തെ ശിവക്ഷേത്രം, 2000 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ശിവക്ഷേത്രം, പാലക്കാട് ജില്ലയിലെ തൃത്താലയ്ക്കടുത്ത് ആനക്കരയിലെ ആനക്കര ശിവക്ഷേത്രം. ഈ മഹാക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം ഈ ബലിക്കല്ലിലെ ശില്പങ്ങൾ പറയും. കാലാന്തരത്തിൽ കല്ലും ഭൂമിയിൽ അലിഞ്ഞു തീരും എന്നതാണ് സത്യം. ബലിക്കല്ലിന്റെ അടിത്തറയിലെ ശിലകൾ ഉടഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ശില്പങ്ങളിലെ ഭാഗങ്ങളും മാഞ്ഞു തുടങ്ങി. 6 അടിയോളം ഉയരമുള്ള ബലിക്കല്ല്, ക്ഷേത്രത്തിന്റെ പ്രൗഢിയും വിളിച്ചോതുന്ന ശില്പചാരുതയിൽ മനോഹര ബലിക്കല്ല്. മഹാക്ഷേത്രങ്ങളുടെ നാടായ ആനക്കര, പെരിന്തച്ഛനാൽ നിർമ്മിക്കപ്പെട്ട് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രത്തിന് 1 കിലോമീറ്ററോളം മാറിയും ആനക്കര ടൗണിൽ നിന്ന് 200 മീറ്ററോളം മാറിയുമാണ് ഈ ശിവക്ഷേത്രം. ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം പറയേണ്ടത് ശ്രീകോവിലിനെ കുറിച്ചാണ്. അതിമനോഹരമായ ഇരുനില ശ്രീകോവിൽ, നിളയുടെ തീരങ്ങൾ മുമ്പ് പരിചയപ്പെടുത്തിയ വരവൂർ തളി നെടുമ്പ്രയൂർ ശിവക്ഷേത്രം, സുഖപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രം, പട്ടാമ്പി മഞ്ഞളുങ്ങൽ മഹാദേവക്ഷേത്രം, പൂക്കാട്ടിയൂർ മഹാദേവക്ഷേത്രം, എരവിമംഗലം സുബ്രഹ്മണ്യക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളുടെ മാതൃക തന്നെയാണ് ആനക്കര ശിവക്ഷേത്രത്തിനും. ചേര സാമ്രാജ്യകാലത്തെ നിർമ്മിതികൾ, അതുകൊണ്ട് തന്നെ ക്ഷേത്രഗോപുരം പൗരാണിക ശില്പങ്ങളാൽ നിറഞ്ഞതാണ്. കല്ലിൽ തീർത്ത ഓരോ ശില്പങ്ങളും കാലപ്പഴക്കത്താൽ മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ക്ഷേത്രഗോപുരത്തിൻ്റെ മേൽക്കൂരയ്ക്കു താഴെയായി മരത്തിൽ തീർത്ത നിരവധി ദേവതാസങ്കല്പങ്ങളെ കാണാം.
ശ്രീകോവിലിന്റെ തെക്ക് വടക്ക് മൂലയിൽ പുരാതന ലിപിയായ വട്ടെഴുത്തു ലിഖിതങ്ങൾ കാണാം. ഇത് ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെ സൂചിപ്പിക്കുന്നു. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽ പ്രധാനിയും സംഹാരത്തിന്റെ മൂർത്തിയുമാണ് പരബ്രഹ്മമൂർത്തിയായ പരമശിവൻ. പരബ്രഹ്മം, ഓങ്കാരം, ലോകനാഥൻ, ശ്രീ പരമേശ്വരൻ തന്നെയാണെന്നും എല്ലാ ആചാരങ്ങളും പരമാത്മാവായ ശിവനെ പ്രാപിച്ചാണ് മോക്ഷപ്രാപ്തി നേടുന്നു എന്നും ശിവപുരാണത്തിൽ പറയുന്നു. പരമശിവന്റെ ശരീരത്തിൽ നമുക്ക് പഞ്ചഭൂതങ്ങളെ കാണുവാൻ കഴിയും. ഭസ്മം ഭൂമിയെയും ഗംഗ ജലത്തെയും മൂന്നാം തൃക്കണ്ണ് അഗ്നിയെയും കൊമ്പ് കുഴൽ ദമരു വായുവിനെയും ചന്ദ്രൻ ആകാശത്തെയും, അതായത് പഞ്ചഭൂതങ്ങൾ ശിവനിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് സത്യം. ശിവൻ കൈലാസനാഥനായ മഹായോഗിയായും ഗൃഹസ്ഥനായും നർത്തകനായും ശിക്ഷകനായും രക്ഷകനായും പകർന്നാടിയ മഹാ തേജസ്സാണ്. നാലമ്പലത്തിൻ്റെ തെക്കുഭാഗത്തായി ഗണപതി പ്രതിഷ്ഠയുണ്ട്. ശ്രീകോവിലിൻ്റെ മുന്നിലായി നന്ദി പ്രതിഷ്ഠയുമുണ്ട്. സാധാരണ നന്ദി പ്രതിഷ്ഠയിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടെ. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ മഹാദേവനെ നമിച്ചിരിക്കുന്ന നന്ദിയെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ ഇവിടെ വിശ്രമിക്കുന്ന ഭാവമാണ് നന്ദികേശന്. ചുറ്റമ്പലത്തിന് തെക്കുവശത്തായി ശാസ്താവും വടക്കുവശത്തായി ഭഗവതിയും ശിവസങ്കല്പമായ വടക്കും തേവരും ഉപദേവന്മാരായി കുടികൊള്ളുന്നു. കൂടാതെ സർപ്പക്കാവും വടക്കുഭാഗത്തായി നിലകൊള്ളുന്നു. ക്ഷേത്ര വാസ്തുവിദ്യയുടെ എടുത്തു പറയേണ്ട ഒന്ന് ക്ഷേത്രക്കുളമാണ്. ക്ഷേത്ര നിർമ്മിതികളോടും പ്രകൃതിയോടും ലയിച്ചു നിൽക്കുന്ന അതിമനോഹരമായ ക്ഷേത്രകുളം. കർക്കിടകത്തിലെ കോരിച്ചൊരിയുന്ന മഴയിൽ നിറഞ്ഞു തുളുമ്പിയ പളുങ്കുപാത്രം പോലൊരു കുളം. വെട്ടുകല്ലിൽ തീർത്ത പടവുകളും സൂര്യകിരണങ്ങളാൽ തിളങ്ങുന്ന ജലാശയവും അരികിലായി നിൽക്കുന്ന ആൽമരവും പ്രഭാതത്തിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മറക്കാനാവാത്ത നിമിഷം സമ്മാനിക്കുന്നു. ക്ഷേത്രത്തിലെ നിർമ്മിതികളെല്ലാം ഒരു കാലഘട്ടത്തിലെ വാസ്തുവിദ്യയുടെ ആചാര്യന്മാരുടെ നിർമ്മാണ ശൈലിയും കലാബോധവും
എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അത്ര മനോഹരമായ നിർമ്മിതിയാണ് ആനക്കര ശിവക്ഷേത്രത്തിൻ്റേത്. വരും തലമുറയ്ക്ക് അഭിമാനത്തോടെ പറയാവുന്നതും പകർന്നു കൊടുക്കാവുന്നതുമായ ക്ഷേത്രം. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഓരോ ക്ഷേത്ര നിർമ്മിതികളും മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന അന്തരീക്ഷമാണ്. ഒരു സംസ്കാരത്തിൻ്റെ നിലവിളക്കാണ് ക്ഷേത്രങ്ങൾ. ആ തിരിനാളം അണയാതെ സംരക്ഷിക്കപ്പെടേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ വരും തലമുറയ്ക്ക് ഈ സംസ്കാരവും വെളിച്ചവും നെഞ്ചോട് ചേർക്കട്ടെ. ഈ ക്ഷേത്രഗോപുരങ്ങളിൽ ശിവമന്ത്രങ്ങൾ ഉയരട്ടെ. അത് ഒരു നാടിൻ്റെ വെളിച്ചമാകട്ടെ. മനോഹരമായ ആനക്കര ശിവക്ഷേത്ര ഭൂമി കഴിയുമെങ്കിൽ ഓരോ ഭക്തനും ഇവിടെ വന്ന് ദർശനം നടത്തണം. അതിന് മഹാദേവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിളയുടെ തീരങ്ങളിലെ ആനക്കര ക്ഷേത്ര വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിളാതീരത്തെ മറ്റൊരു ക്ഷേത്രവും ക്ഷേത്ര വിശേഷങ്ങളുമായി ഞങ്ങളെത്തും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെൽ ബട്ടണും അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ജന്മ ജയ ജയ ഓംകാര ജന്മ ജയ ജയ ഓംകാര ജയ